ഞാൻ ഇപ്പോൾ ഉള്ള കൊച്ചിയിലാണ്. സാധാരണ കൊച്ചിയിൽ വരുമ്പോൾ പതിവ് എന്തിനാണോ വരുന്നത് വർക്ക് റിലേറ്റഡ് അത് തീർക്കാൻ കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ട്സിലെല്ലാം കാണാം എന്നുള്ളതാണ്. അപ്പൊ ഇന്നലെ അതുപോലെ തന്നെ ഞാൻ വന്ന സമയത്ത് ഞാൻ ഇവിടെ വിളിച്ചു എന്റെ ഫ്രണ്ടിനെ എന്താണ് പരിപാടി എന്നുള്ളത് നോക്കിയിട്ട് കാണാൻ. പുള്ളി ചോദിച്ചു എന്തിനാണ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ വണ്ടി ഷൂട്ട് ചെയ്യാനാണ്. ഏതാ വണ്ടി? ഫോക്സ്വാഗൻ ടിഗ്വാൻ. അപ്പൊ ടിഗ്വാൻ ഇപ്പൊ ഷൂട്ട് ചെയ്തിട്ടില്ലെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ടിഗ്വാൻ ഇപ്പൊ ഷൂട്ട് ചെയ്തിട്ടില്ലല്ലോ. ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ലുക്ക് കൊണ്ടുവന്നതിനെ കാര്യമായിരിക്കും. ഞാൻ ഫസ്റ്റ് ലുക്ക് അല്ലേ കൊണ്ടുവന്നത്, അതെല്ലാം ഡ്രൈവ് ചെയ്തില്ലെന്ന് വെച്ചു. പുള്ളി ഉദ്ദേശിച്ച ടൈഗുണാ. അപ്പൊ ടിഗ്വാൻ ഈ ഒരു കൺഫ്യൂഷൻ നല്ലോണം എല്ലാവർക്കും ഉണ്ട്. അതിപ്പം ഫോക്സ്വാഗൻ കാര്യം മാത്രല്ല കേട്ടോ, സ്കോഡയിലുണ്ട് പ്രശ്നം. കുഷാക്ക് കാരോക്ക് കോടിയാക്ക്, കോടിയാക്ക് കുഷാക്ക് കാരോക്ക്, ഇങ്ങനെ കുറെ പേരുകളുണ്ട്. അപ്പൊ വളരെ സിമിലർ ആയിട്ടുള്ള പേരിടുന്ന ബ്രാൻഡ് ഐഡന്റിറ്റി ആയിരിക്കാം, പക്ഷെ ഇന്ന് ഇപ്പൊ ആളുകൾക്ക് അതൊരു കൺഫ്യൂഷനാണ്. എന്താണ് അവർക്ക് പേര് ദാരിദ്ര്യമാണോ എന്ന് എനിക്കറിയില്ല. എനിവേ, നമുക്ക് ഇന്ന് ഇപ്പം പുതിയ ഈ ടിഗ്വാൻ റിഫ്രഷ് മോഡലിന്റെ ഫസ്റ്റ് ഡ്രൈവ് നടത്താം. വെൽക്കം ടു ഫ്ലൈവ്. ടിഗ്വാന്റെ ഫസ്റ്റ് ലുക്ക് ഓൾറെഡി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അതിന്റെ ലോഞ്ചോട് അനുബന്ധമായിട്ടുള്ള ഒരു വാക്ക് റൗണ്ടോട് കൊണ്ടുവന്നിട്ടുണ്ട്. ആക്ച്വലി ഇതൊരു റിഫ്രഷ് ചെയ്തിട്ടുള്ള മോഡലാണ്. ഫോക്സ്വാഗനെ സംബന്ധിച്ചിടത്തോളം ഗ്ലോബൽ എസ് യു വി ആണ് ആക്ച്വലി ടിഗ്വാൻ. എസ് യു വി ഡബ്ല്യു എന്നാണ് അവർ വിളിക്കാറുള്ളത്. അത് അവരുടെ ബ്രാൻഡിങ് ഇതിനാണ്. പക്ഷെ നമ്മൾ പറയുമ്പോൾ രസം എസ് യു വി ഡബ്ല്യു, കാരണം വി ഡബ്ല്യു ഫോക്സ്വാഗന്റെ ഷോർട്ട് ഫോമാണ്. അപ്പൊ എസ് യു വി ഡബ്ല്യു എന്ന് പറയാറുണ്ട്. എനിവേ ടിഗ്വാനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഗ്ലോബൽ എസ് യു വി ആണ്. പല രാജ്യത്തുനിന്നും നിർമ്മിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യയിലും ബിൽഡ് ചെയ്യുന്ന ഒരു വണ്ടി തന്നെയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഈ ടിഗ്വാൻ എന്ന് പറയുന്ന ഒരു റിഫ്രഷ്ഡ് മോഡലാണ്. ഈ ഒരു ജനറേഷനിൽ വന്നിരിക്കുന്നതിൽ ഫേസ് ലിഫ്റ്റ് വന്നിരിക്കുന്ന മോഡലാണ്. ഇന്റീരിയർ വന്നു കഴിഞ്ഞാലും നമുക്കൊരു മേജർലി ഒരു ചേഞ്ച് ഉള്ളത് ഫുൾ ബ്ലാക്ക് ഇന്റീരിയർ ആയി എന്നുള്ളതാണ്. പിന്നെ ഡിസൈനില് ഡിസൈൻ സിമിലർ ആയിട്ട് നിർത്തിയിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ നമുക്ക് പഴയ ടിഗ്വാനിലുള്ള പോലെ തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ സ്റ്റിയറിംഗ് വീല് മാറിയിട്ടുണ്ട്. അതിന്റെ പ്രത്യേകിച്ച് ലോഗോ വരുന്ന ഭാഗങ്ങളും ഹബ് എല്ലാം മാറിയിട്ടുണ്ട്. മൾട്ടി ഫംഗ്ഷൻ മാറിയിട്ടുണ്ട്. ഫുൾ എൽ ഇ ഡി ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആവുന്നിട്ടുണ്ട്. ഇവിടെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ടച്ച് സ്ക്രീനിലും ഈ ഒരു പ്ലേസിംഗ് എല്ലാം തന്നെ സെയിം. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള ഗ്രാഫിക്സ് മാറിയിട്ടുണ്ട്. അതിന് പുറമെ AC കൺട്രോൾ, അതായത് ക്ലൈമറ്റ് കൺട്രോൾ സിസ്റ്റം മുമ്പ് ഉണ്ടായിരുന്ന മൂന്ന് നോബ് മാറി, ഫുള്ള് ടച്ച് ഫംഗ്ഷൻ ആയിട്ടുണ്ട്. അത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, നീറ്റുണ്ട്. പിന്നെ നമ്മൾ നിർത്തിയിട്ട് ഉപയോഗിക്കുമെന്ന് വലിയ പ്രശ്നം. പക്ഷെ മൊമെന്റിൽ വരുമ്പോൾ നമ്മൾ അത് അതായിട്ട് യൂസായി വരുന്ന വരെ നമുക്ക് കുറച്ചൊരു ഓക്വേർഡായി തോന്നും. ഓക്വേർഡ് എന്ന സെൻസ് നമുക്ക് വല്ലാണ്ട് മുഖം വല്ലാണ്ട് നമ്മൾ റോട്ടിൽ നിന്ന് മുഖം മാറ്റി ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു ടച്ച് ഫംഗ്ഷൻ, ഇപ്പോൾ AC ക്ലൈമറ്റ് കൺട്രോൾ, ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്നത് ഈ രണ്ട് സൈഡിലേക്ക് ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ കൈ നീക്കാം, അല്ല ടച്ച് ചെയ്യും. ഇപ്പം ഞാൻ ക്ലൈമറ്റ് ഒന്ന് കൂട്ടണമെങ്കിൽ ഇവിടെ ടച്ച് ചെയ്യണം, അതുപോലെ തന്നെ കുറയ്ക്കണം പറ്റും, അത് അങ്ങോട്ടും നീക്കാൻ പറ്റും. അതുപോലെ തന്നെ AC അതുപോലെ തന്നെ ബ്ലോവറിൻ്റെ സ്പീഡും ഫാൻ സ്പീഡും നമുക്ക് ഒന്നെങ്കിൽ സ്ക്രോൾ ചെയ്യാം അല്ലെങ്കിൽ ടച്ച് ചെയ്യാം. ഈ ഒരു കാര്യങ്ങളെല്ലാം ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്തായാലും കണ്ണ് ഇങ്ങോട്ട് മാറ്റി നോക്കണം. നമ്മൾ എത്ര യൂസ്ഡ് ആയി കഴിഞ്ഞാലും ആ ടച്ച് ഫംഗ്ഷൻ ആകുമ്പോൾ നമ്മൾ ഒരു ശ്രദ്ധ ഇല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് ആവില്ല. മറ്റൊരു കാരണമുള്ളത് ഹാപ്റ്റിക് ടച്ച് ഇല്ലാത്തതുകൊണ്ടാണ് ആ ഒരു ഫീൽ വരുന്നത്. ഹാപ്റ്റിക് ഉണ്ടാകുമ്പോൾ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ അറിയും അത് ക്ലിക്ക് ആയിട്ടുണ്ട്, മറ്റേ നമ്മൾ നോക്കേണ്ടി വരുന്നത്. ഈ ഒരു ഡ്രോബാക്ക് ഉണ്ട്. പിന്നെ ഇന്റീരിയറിൽ സ്പേസ് എല്ലാം ഒരുപാടുണ്ട്. നമുക്ക് ഇവിടെ തന്നെ ഒരു ഗ്ലോ ബോക്സ് വന്നിട്ടുണ്ട്, എന്തെങ്കിലും നമുക്ക് സേഫ് ആയിട്ട് വെക്കണം. പിന്നെ വലിയ ഗ്ലോ ബോക്സ് ഉള്ള ഓൾറെഡി ഡോർ പാഡിലുള്ള സ്പേസ് എല്ലാം അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള സ്പേസ് ആണ്. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് ആണെങ്കിലും നമുക്ക് വേരിയസ് രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഡ്രൈവർ സീറ്റ് ഉണ്ട്. ഹീറ്റ് ചെയ്യാൻ പറ്റും, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. എല്ലാ കോൾഡ് പ്ലേസ് ഇപ്പോൾ ഈ ഒരു സമയത്തെല്ലാം തന്നെ ഡൽഹിയിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഭയങ്കര തണുപ്പുള്ള സ്ഥലത്ത് പോയാൽ അതൊരു വലിയൊരു ഫീച്ചർ തന്നെയാണ്. പുറമെ യൂറോപ്പിൽ ഇത് വലിയ ഫീച്ചർ ആയിരുന്നു, അവിടെ എപ്പോഴും തണുപ്പാണ് ഉണ്ടാകുന്നത്. പക്ഷെ ഇന്ത്യയിൽ ഈ സീറ്റ് വെന്റിലേഷൻ ഉണ്ടാകുന്നതാണ് വലിയ ഫീച്ചറായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. അപ്പോൾ അത് ഏതായാലും മിസ്സിംഗ് ആണ്. പിന്നെ ഒരു കാര്യമായിട്ട് മിസ്സായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇൻഡക്ഷൻ ചാർജിങ് ഇല്ല, അതായത് വയർലെസ് ചാർജിങ് ഇല്ല എന്നുള്ളത്. ഇങ്ങനത്തെ ഒരു വണ്ടിയിലാകുമ്പോൾ വയർലെസ് ചാർജിങ് വേണ്ടേ? ഇതിനെ കുറിച്ച് നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. പിന്നെ ഒരു കാര്യമുള്ളത് ഇതിൽ വന്നിരിക്കുന്ന USB-C ചാർജേഴ്സ് ആണ്. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻഡക്ഷൻ ചാർജിങ്ങിന്റെ പോലെ തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം, അത് മാത്രം മതിയോ അത് നോർമൽ USB വേണോ എന്നുള്ളത്. എനിക്ക് അതിനെ കുറിച്ചൊരു ഒപ്പീനിയൻ ഉള്ളത് എന്നെ കുറിച്ച് കഴിഞ്ഞിട്ട് ഷെയർ ചെയ്യാം.
പിന്നെ ഫുൾ ബ്ലാക്ക് ഇന്റീരിയർ അതിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ പ്രാക്ടിക്കലി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ചുകൂടെ സൗകര്യമാണ്. അത് ബേജ് ഇന്റീരിയർ പോലെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ചിലപ്പം ഒരു നെഗറ്റീവ് ഒപ്പീനിയൻ ഉണ്ടാവാം. സാധാരണ ബേജ് ഇന്റീരിയർ എന്ന് പറയുമ്പോൾ റൂമിനെസ് എന്നാണ് ഫീൽ ചെയ്യുന്നത്. ആ ഒരു എലമെന്റ് ഇവിടെ വലിയൊരു പനോറമിക് ക്ലോൺ സൺറൂഫ് ഉള്ളതുകൊണ്ട് കിട്ടുന്നുണ്ട്. ഇത്രയും ഹൈറ്റിൽ ഇരിക്കുന്നതുകൊണ്ട് ഒരു ക്ലോസ്ട്രോഫോബിക് ഫീലും ഇല്ല. അപ്പൊ മൊത്തത്തിൽ ഉള്ളിൽ നിന്നുള്ള പുറത്തേക്കുള്ള കാഴ്ച നല്ലോണം കിട്ടുന്ന റൂമി ആയിട്ടുള്ള ഇന്റീരിയർ ആയിട്ട് തന്നെയാണ് ഇന്റീരിയർ വന്നിരിക്കുന്നത്. പക്ഷെ ബിൽഡ് ക്വാളിറ്റി എപ്പോഴും ഫോക്സ് വാഗനിൽ കാണുന്ന ഒരു കാര്യമാണ് സ്ട്രോങ് ബിൽഡ് ക്വാളിറ്റി. ചിലപ്പം പഴയ പോളോയിലെല്ലാം പല കാണുന്നവർക്ക് ചിലപ്പോൾ പഴയ ഡിസൈനെ തോന്നിയാലും ഒരിക്കലും കുറ്റം പറയാറില്ല അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിനെ കുറിച്ച്. നല്ല സ്ട്രോങ് ബിൽഡ് ക്വാളിറ്റി, അത് നമുക്ക് എല്ലാവരും ഫീൽ ചെയ്യുന്നുണ്ട്, ജർമ്മൻ എഞ്ചിനീയറിംഗ് എന്നുള്ള ഒരു ഫീൽ ലഭിക്കുന്നുണ്ട്. ഇന്റീരിയറിലെ മറ്റൊരു ഇമ്പോർട്ടന്റ് ഭാഗം ഇതിന്റെ റിയർ സീറ്റാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു ഇത് കോമ്പീറ്റ് ചെയ്യുന്നത് ലക്ഷറി സെഗ്മെന്റിലുള്ള വണ്ടികളായിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ലക്ഷറി സെഗ്മെന്റിലുള്ള കാറുകളെക്കാളും റിയർ സ്പേസ് ടിഗ്വാന് ലഭിക്കുന്നുണ്ട്. അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. സാധാരണ ഇതിന്റെ ഒരു ബഞ്ച് ഓഫ് കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന ആളുകൾക്കെല്ലാം തന്നെ റിയർ സീറ്റിൽ ഇരിക്കേണ്ട ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ലക്ഷറി ഒരു കൗണ്ടർ പാർട്ട് എടുക്കുകയാണെങ്കിൽ അതെല്ലാം തന്നെ കോമ്പാക്ട് അല്ല സബ് കോമ്പാക്ട് ലക്ഷറി വെഹിക്കിൾ ആയിരിക്കും എസ് യു വിയിൽ. അപ്പോൾ അതെല്ലാം വളരെ ക്രാംഡ് ആണ്. ആ സമയത്ത് ഇതിൽ ഇത്രയും സ്പേസ് ലഭിക്കുന്നുണ്ട്. സ്പേസും സീറ്റും നല്ല സപ്പോർട്ടീവ് ആണ്. നല്ലൊരു ഹെഡ് റെസ്റ്റിൻ്റെ പൊസിഷനാണ്. പ്രത്യേകിച്ച് നമ്മൾ ലോങ് പോകുമ്പോഴോ അല്ലെങ്കിൽ ടയർഡായിട്ട് വരുന്നുള്ള സമയത്ത് ഇങ്ങനെ ഒന്ന് ഇരുന്ന് ട്രാവൽ ചെയ്യുമ്പോൾ ഉള്ള ഒരു ഗുണം, അത് നല്ലൊരു എലമെൻ്റ് ആണ്. പിന്നെ അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ളൊരു ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. ഹാൻഡ് റെസ്റ്റിൽ ഡ്രോബാക്കുള്ള കപ്പ് ഹോൾഡർ സെൻറ്ററിൽ വരുമ്പോൾ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോംപ്രമൈസ്ഡ് ആവും, ഹാൻഡ് സ്പേസ് ആണ്, അല്ലെങ്കിൽ അത്യാവശ്യം കംഫർട്ടബിൾ ഇരിക്കാം. പിന്നെ ചിലപ്പം ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈയുടെ കൊടുക്കാനൊരു കുഴപ്പമുണ്ട്. പക്ഷെ എല്ലാം നമ്മൾ ഇരുന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് പോകുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റിയറാണ്. ഒരു റിയർ ബ്ലൈൻഡ് വേണമായിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്. എനിവേ, അത് കഴിഞ്ഞാൽ മറ്റൊരു കാര്യമുള്ള ഇതിലുള്ള സ്പേസ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് റിക്ലൈൻ ചെയ്യാൻ പറ്റും. റിക്ലൈൻ ചെയ്യുമ്പം ഇവിടെ ഒരു വന്ന സ്ട്രിങ് ആണ്, സാധാരണ ഹാൻഡിൽ അല്ല. അപ്പം ഇത് നിവർത്തി കഴിഞ്ഞാൽ ഇതൊരു പൊസിഷനാണ്, ഇത് രണ്ടാമത്തെ പൊസിഷനാണ്, മൂന്നാമത്തെ പൊസിഷനാണ്. അപ്പോൾ ഇത് ഏറ്റവും കംഫർട്ടബിൾ ഇരിക്കാവുന്ന പൊസിഷനിലാണല്ലോ. ഇതിൻ്റെ പുറമെ നമുക്ക് ടു ആൻഡ് ഫ്രോ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. ഇത്രയും ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റും. അപ്പോൾ വലിയൊരു ലഗേജോ കാര്യമോ സ്പേസോ ബൂട്ടിൽ വേണമെങ്കിൽ ഇത്ര ആക്കി വെച്ചാൽ അത്രയും ലഗേജ് സ്പേസ് കിട്ടും. പക്ഷേ ഇത്രയും ഇടാൻ നമുക്ക് നല്ല സ്പേസാണ് ലഭിക്കുന്നത്. ഇത്രയും നീ റൂമുണ്ട്. ഹെഡ് റൂം അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ഇരിക്കാം, നല്ല ഷോൾഡർ റൂമുണ്ട്. പിന്നെ പോലെ ബിൽഡായിട്ടുള്ള ഒരാൾക്ക് അത്യാവശ്യം നല്ല സുഖത്തിലിരിക്കാവുന്ന സെക്കൻഡ് രണ്ട് സീറ്റുകളുണ്ട്. നടുവിൽ കുട്ടികൾക്കായിരിക്കും ഉത്തമം, കാരണം ഒരു ട്രാൻസ്മിഷൻ ആണല്ലോ കൂടെ ഉള്ളതുകൊണ്ട് നടുവിൽ കുട്ടികളാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നുണ്ടാവുക. പിന്നെ കുറേ കുടി ഫീച്ചേഴ്സ് ഉണ്ട്. ഇപ്പം നമുക്ക് ഫോൺ വെക്കാവുന്ന ഇവിടെയുള്ള സ്ഥലം, അത് നല്ലൊരു കുടി ഫീച്ചറാണ്. ഇന്നിപ്പോൾ രണ്ട് ഫോൺ വെക്കാവുന്നുണ്ട്, പലർക്കും രണ്ട് ഫോണുണ്ട്. നമ്മൾ ഫോൺ പലയിടത്തും ചിലപ്പോൾ കപ്പ് ഹോൾഡറിലോ അല്ലെങ്കിൽ ഡോർ പാഡിലെല്ലാം വെക്കുമ്പോൾ അത് ചിലപ്പോൾ അങ്ങോട്ട് സ്ക്രാച്ച് ആവാനോ ചിലപ്പം തപ്പിയിട്ട് കിട്ടാത്ത സിറ്റുവേഷൻ ഉണ്ട്. ഇത് നമുക്ക് കറക്റ്റ് മുമ്പിലുണ്ട്. നമുക്ക് പെട്ടെന്ന് കോളം ഒന്നും പെട്ടെന്ന് വെക്കുക. ഇനിയിപ്പോൾ എവിടെ ആണെങ്കിലും ഒരു സീറ്റ് പോക്കറ്റ് ഉണ്ട്, അവിടെയും നല്ല സ്പേസ് ഉണ്ട്. റിയറിലും എ സി വരുന്നുണ്ട്, അതും നമുക്ക് ഇവിടെ നിന്നും ശരിക്കും കംഫർട്ടബിൾ ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. ഡ്രോബാക്ക് ആയിട്ടുള്ള ഇതിൽ മൊത്തം, പക്ഷെ നമുക്ക് ടു അബോട്ടിനൊരു സിംഗിൾ ലെറ്റർ പോയിന്റ് ഉണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് USB-C അല്ലെങ്കിൽ USB ഉള്ള ചാർജർ വെക്കാൻ പറ്റുമെന്ന് പറയാം. എനിവേ, USB ചാർജർ വേണമായിരുന്നു എന്നുള്ള ക്വസ്റ്റിൻ്റെ എൻ്റെ ഒരു ആൻസർ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ് പറയാമെന്ന്. USB ചാർജർ പലപ്പോഴും നമുക്ക് ഇത് കണക്ടർ വാങ്ങേണ്ടി വരുമ്പോൾ കണക്ടറിൽ നിന്ന് തന്നെ നല്ല ക്വാളിറ്റി കിട്ടാതെ വരുന്നുണ്ട്. അപ്പം അത് ചാർജിങ്ങിന് എഫക്ട് ചെയ്യും. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഡ്രൈവറെല്ലാം വെച്ച് ഉപയോഗിക്കണം, അവരുടെ നോർമൽ ഫോണാണെങ്കിൽ അവരുടെ അടുത്ത് നമുക്ക് USB-C ചാർജറുള്ള കേബിൾ വേണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു രണ്ട് ഡ്രോബാക്ക് ഉണ്ട്. ഇനിവേ, ഓവർ ദ ടൈം എന്തായാലും എല്ലാ ഫോൺസും USB-C ആവും എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. കാരണം ഇതിൻ്റെ മേജർ മാർക്കറ്റിലെല്ലാം തന്നെ അങ്ങനെ ആയിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ത്യയിൽ അത് USB-യും കൂടെ വേണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ായിരുന്നു ടിഗ്വാൻ വന്നിരുന്നത്. അന്ന് വന്നിരുന്നത് 2 ലിറ്റർ ഡീസൽ എഞ്ചിനോട് കൂടിയിട്ടായിരുന്നു. പിന്നീട് ഒരു മോഡൽ വന്നത് ടിഗ്വാന്റെ ഓൾ സ്പേസ് എന്ന് പറഞ്ഞ കുറച്ചുകൂടി ലോങ് വീൽ ബേസ് ആയിട്ടുള്ള 7 സീറ്റോട് കൂടിയിട്ടുള്ള മോഡലായിരുന്നു വന്നത്. പക്ഷെ അങ്ങനെ വന്നപ്പോഴേക്ക് BS6 നോംസും പല ഇഷ്യൂസ് കാരണം ഫോക്സ് വാഗൻ ഗ്രൂപ്പ് എൻറ്റയർലി അന്ന് ഡീസൽ കട്ട് ഡൗൺ ചെയ്തു. അപ്പം പെട്രോൾ മോഡൽ മാത്രമായിട്ട് വന്നിരുന്നു. ഇന്നിപ്പം വന്നിരിക്കുന്ന മോഡലും പെട്രോൾ മോഡൽ തന്നെയാണ്, 2 ലിറ്റർ പെട്രോളാണ്. 2 ലിറ്റർ അന്ന് വന്നിരിക്കുന്ന അതേ പെട്രോൾ എഞ്ചിനാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആ പെട്രോൾ എഞ്ചിനെ കുറിച്ച് പറയുമ്പം ഇത് ഫോക്സ് വാഗനിൽ മാത്രം വരുന്നൊരു എഞ്ചിനല്ല, നമ്മൾ പല മോഡലിലും കണ്ടിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഫോക്സ് വാഗൻ ഗ്രൂപ്പിൻ്റെ ഒരു എഞ്ചിന്. ഇന്നിപ്പം ഇന്ത്യയിൽ സ്കോഡ ഫോക്സ് വാഗൻ ഓട്ടോ ഇന്ത്യ ലിമിറ്റഡ് എന്നുള്ള പേരിലാണെങ്കിൽ ഗ്ലോബലി ഫോക്സ് വാഗനാണ് പാരന്റ് കമ്പനി. ഫോക്സ് വാഗൻ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന 2 ലിറ്റർ എഞ്ചിനാണ് ഇത്. ഫോക്സ് വാഗൻ്റെ തന്നെ ഗ്രൂപ്പ്
ഗ്രൂപ്പിൽ വരുന്നത് മറ്റുള്ള ബ്രാൻഡുകളിൽ വന്ന എഞ്ചിനാണ്. വോക്സ്വാഗനിൽ അല്ലാതെ വന്നിരിക്കുന്ന സ്കോഡയിലാണ്, അതിന്റെ പുറമെ ഓഡിയിൽ വരുന്നുണ്ട്. പുറത്താണ് സീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ മോഡലെല്ലാം തന്നെ ഈ എഞ്ചിൻ വന്നിട്ടുണ്ട്. ഇപ്പൊ ഓഡിയിലാണെങ്കിൽ നമുക്കറിയാവുന്ന ഒരു മോഡൽ A4 അതുപോലെ തന്നെ Q2. സ്കോഡയിലാണെങ്കിൽ സൂപ്പർബിലും അതുപോലെ തന്നെ ഒക്ടാവിയയിലും എല്ലാം വന്നിട്ടുള്ള മോഡലാണ്. ഈ ഒരു എഞ്ചിനെ കുറിച്ച് പറയാൻ 2 ലിറ്റർ വന്ന TFSI എഞ്ചിനാണ്. TFSI എന്ന് പറയുമ്പോൾ ടർബോ പെട്രോൾ എഞ്ചിനാണ്. 190 HP പവറും 230 NM ടോർക്കും ഇതിന് വരുന്നുണ്ട്. പിന്നെ എഞ്ചിനോട് മേറ്റ് ചെയ്തിട്ടുള്ള 7-speed DCT ഗിയർ ബോക്സ് ആണ് ഫ്രണ്ടിൽ വെച്ച്. ഇതാണ് അതിന്റെ പവർ ട്രെയിൻ ആയിട്ട് വന്നിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു എഞ്ചിനെ കുറിച്ച് പറയുമ്പോൾ എഞ്ചിൻ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത എഞ്ചിനാണ്, എന്നാലും ഇതിലുള്ള എക്സ്പീരിയൻസ് കൂടെ ഒന്ന് നോക്കാം. പക്ഷേ 4 ഡ്രൈവിംഗ് മോഡ് വരുന്നുണ്ട്. ഇത് 4 തന്നെ ഓരോ ടെറൈന് കണക്കായിട്ടുള്ള ഡ്രൈവിംഗ് മോഡാണ്. അപ്പോൾ ആ മോഡ്സ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതിൽ സ്നോ ഉണ്ട്, ഹൈവേ ഉണ്ട്, ഹില്ലുണ്ട്, ഹില്ലാനും പിന്നെ അതുപോലെ തന്നെ സ്ലിപ്പറി ആയിട്ട് നിൽക്കുന്ന രീതിയിലുള്ള കണ്ടീഷൻസ് ഉണ്ട്. അതിപ്പോൾ സ്ലിപ്പറി ആയി നിൽക്കുന്ന കണ്ടീഷനിലുള്ള 4 മോഡാണ്. അതിന് പുറമെ ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റം വരുന്നുണ്ട്, ഫോർ മോഷൻ സിസ്റ്റം. ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു ഫോർ വീൽ ഡ്രൈവ് എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ പക്ക ഓഫ് റോഡർ ഫോർ വീൽ ഡ്രൈവ് ആയിട്ടല്ല, ഇതിൽ വന്നിരിക്കുന്ന ഫ്രണ്ട് വീൽ ഡ്രൈവ് ആയിട്ട് ഫോർ വീൽ ഡ്രൈവ് ആയിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രാക്ഷനും എല്ലാം കിട്ടുന്ന രീതിയിലാണ് ഇതിന്റെ ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റത്തിനെ മീൻ ചെയ്യുന്നത്. അതെല്ലാം തന്നെ നമുക്ക് ഡ്രൈവിന്റെ എക്സ്പീരിയൻസിൽ നോക്കാം. എനിവേ, ലുക്സിനെ കുറിച്ച് ഞാൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ലുക്സ് മേജർലി ഒരു ചേഞ്ച് അല്ല വന്നിരിക്കുന്നത്. ലുക്സിൽ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് കുറച്ചുകൂടി സോഫ്റ്റ്വെയർ ആക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വോക്സ്വാഗന്റെ ഒരു ഡിസൈൻ ഫിലോസഫി നിങ്ങൾക്കെല്ലാം അറിയായിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ പല വണ്ടിയിലും കണ്ടിട്ടുള്ള ഒരു ഡിസൈൻ ഫിലോസഫി ഉണ്ട്. അപ്പം ടിക്വാനിൽ തന്നെ കുറച്ച് ബോക്സ് ചെയ്യാൻ നിന്ന് ചില ഭാഗങ്ങൾ സോഫ്റ്റ് ചെയ്തിട്ടുള്ള, അത് ഫ്രണ്ടിൽ നമുക്ക് ഹെഡ്ലൈറ്റിന്റെ ഭാഗത്തും അതുപോലെ തന്നെ ഗ്രില്ലിന്റെ ഭാഗത്തും തന്നെ കാണാം. ഇതിൽ വന്നിരിക്കുന്ന ഐ ലൈറ്റ് എന്ന് പറയുന്ന ഒരു ഇന്റലിജന്റ് LED ലൈറ്റ് സിസ്റ്റമാണ്. മെട്രിക് സിസ്റ്റത്തോടു കൂടി വന്നിട്ട് ലൈറ്റ്, മെട്രിക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫ്ലോയി ആയിട്ടുള്ള ഡിസൈൻ ആയിരിക്കും. അപ്പൊ അത് പ്രത്യേകിച്ച് നമുക്ക് റിവീൽ ആവുന്ന റിയർ ടെയിൽ ലൈറ്റ്, ടെയിൽ ലൈറ്റും ആക്ച്വലി ഒരു ചേഞ്ച് വന്നിരിക്കുന്നത്. ട്രാഫിക് തന്നെ 2L വന്നിരിക്കുന്നത്. അപ്പൊ സഡൻ ബ്രേക്കിലും ചെയ്യുമ്പോൾ അത് സാധാരണ ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്യുന്ന പോലെ ഇത് 2L അങ്ങോട്ട് മാറി മാറി ബ്ലിങ്ക് ചെയ്യുന്നത് കുറച്ചുകൂടെ ഒരു സേഫ്റ്റി എന്ന രീതിയിൽ ബാക്കിൽ വരുന്ന വണ്ടിക്ക് ഒരു അറ്റൻഷൻ കിട്ടുന്ന രീതിയിലുള്ള ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. ബാക്കി ഡിസൈനിൽ മേജർ ചേഞ്ചസ് ഒന്നുമില്ല. പിന്നെ ഒരു ചേഞ്ച് വന്നിരിക്കുന്ന ഫോക്സ്വാഗന്റെ ലോഗോ മാറിയിട്ടുള്ളതാണ്. ഇപ്പം ഫോക്സ്വാഗൻ ഒരു റീ ഇൻവെൻഷൻ ചെയ്യുന്ന സമയമായിട്ടാണ് പറയുന്നത്. അത് ഇത്രയും കാലം ഉണ്ടായിരുന്ന ഒരു ഐസ് എഞ്ചിൻ്റെ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്നിപ്പോൾ നമുക്കറിയാലോ എല്ലാവരും ഇലക്ട്രിക്കിലേക്ക് മറ്റുള്ള മാറുന്നതിൻ്റെ ഒരു ട്രാൻസ്മിഷൻ ടൈം. അപ്പോൾ പുതിയൊരു തലത്തിലേക്ക് മാറുന്നതുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന ലോഗോ കുറച്ചുകൂടി സോഫ്റ്റൻ ചെയ്യുന്നത് ഫ്ലാറ്റൻ ചെയ്തിട്ടുണ്ട്. അതിന് പല കാര്യങ്ങളും, കാരണം ലോഗോസ് എല്ലാം ഇപ്പം എങ്ങനെ വരുന്നത് വെച്ചാൽ നേരത്തെ നമ്മൾ ലോഗോയിൽ മേലെ പ്ലേസ് ചെയ്യുമ്പോൾ അതിൻ്റെ മേലെ ഒരു ഷേപ്പ് വരുന്ന സമയത്ത് അതെല്ലാം ഒരു ട്രാക്ക് കോഫിഷ്യൻറ്റ് കൂട്ടുന്ന രീതിയിൽ, അതായത് അതിൻ്റെ എയറോഡൈനാമിക്സിൽ വിൻഡ് ബ്ലോക്ക് വരുമ്പം അതെല്ലാം അതിൻ്റെ എഫിഷ്യൻസിക്ക് ബാധിക്കും. അത് ഇലക്ട്രിക്കിനൊക്കെ സംബന്ധിച്ചിടത്തോളം അത് മേജർലി വരുന്നത്. അപ്പം അത് ഒഴിവാക്കാൻ സ്റ്റിക്കറും മറ്റേതായിട്ട് മാറുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് അത് വന്നിരിക്കുന്നത്. എനിവേ, ഇന്ന് പുതിയ ലോഗോ നമുക്ക് പുറമെ കാണാൻ പറ്റുന്നു. പിന്നെ പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വന്നിരിക്കുന്ന മാറ്റത്തിൽ ഒന്ന് ഒരു ഫ്രണ്ടറിന്റെ മേലെ അവിടെ പ്രത്യേകിച്ച് ഡോറും ഫ്രണ്ടറും ജോയിൻ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു എലമെന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ട്രിം. അത് നേരത്തെ ഫ്രണ്ടറിലെ മേലെ മാത്രം നിന്നതാണ്, ഇപ്പൊ ഡോർമെല്ലാം കൂടെ കയറി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കുറെ ചേഞ്ചസ് ആണ് ബേസിക് ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ പുതിയ കളേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തു, അതെല്ലാം ഞാൻ ഫസ്റ്റ് ലുക്കിൽ കൊണ്ടുവന്നപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇതിന്റെ പവർ ട്രെയിനിനെ കുറിച്ച്, ഇപ്പം ഈ ഒരു പവർ ട്രെയിൻ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ പരിചിതമായിട്ടുള്ള പവർ ട്രെയിൻ ആണ്. ഇതിന്റെ 190 HP പവറും അതുപോലെ തന്നെ 320 NM ടോർക്ക് ഉള്ള അത്യാവശ്യം നല്ല ഗ്രണ്ട് കിട്ടുന്ന രീതിയിൽ ഇപ്പൊ പെട്ടെന്ന് തന്നെ 80 എത്തിയുണ്ട്. കമ്പനി ക്ലെയിം ചെയ്യുന്ന ഏകദേശം 8.5 seconds ആണ് 0-100. അത് അത്യാവശ്യം നല്ലൊരു ഇംപ്രസീവ് പെർഫോമൻസ് ആണ്. ചെറിയൊരു എഞ്ചിനും അത്യാവശ്യം വലിയൊരു വണ്ടിയാണ്. ഈ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ബ്രാൻഡ് നോക്കുന്നില്ല എങ്കിൽ, ലക്ഷറി ബ്രാൻഡ് വേണം എന്നില്ല എങ്കിൽ ഇത് ശരിക്കും കോമ്പീറ്റ് ചെയ്യുന്നത് BMW X1 അതുപോലെ തന്നെ മെർസിഡീസ് GLA എല്ലാം ആയിട്ടാണ്. അപ്പോൾ ആ ഒരു സെഗ്മെന്റിലേക്ക് ശരിക്കും ഒരു ആ ഒരു സെഗ്മെന്റിൽ കുറെ കൂടെ പ്രാക്ടിക്കലും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് ആക്ച്വലി ഈ ഒരു സെഗ്മെന്റിൽ വന്നിരിക്കുന്ന ടിഗ്വാൻ. ടിഗ്വാൻ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത സമയത്തും അത് തന്നെയായിരുന്നു അവർ ടാർജറ്റ് ഉണ്ടായിരുന്നത്. അന്ന് ഡീസലിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു എന്ന് പറയാം. ഇന്ന് ഡീസൽ ഇല്ലെങ്കിലും ഫോക്സ്വാഗൻ ഗ്രൂപ്പിന്റെ മോഡൽസ് നന്നായതുകൊണ്ട് തന്നെ അത്യാവശ്യം സെയിലെല്ലാം കാഴ്ചവെക്കുന്നുണ്ട്. അപ്പം ടൈഗണല്ലാണെങ്കിലും അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ആണ് സെയിൽസിൽ കാണിച്ചത്. അപ്പം ഡീസൽ ഇല്ല എന്നുള്ളത് ഒരു ഡ്രോബാക്കായി നിൽക്കുന്നുണ്ടെങ്കിലും അതില്ലാത്തതുകൊണ്ട് ആളുകൾ വണ്ടി വാങ്ങുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. വണ്ടികൾ ആദ്യം വാങ്ങി തുടങ്ങിയത് അപ്പം അതിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല പെർഫോമൻസും സാധാരണ ഒരു ജർമ്മൻ കാർ എസ്പെഷ്യലി ഫോക്സ്വാഗൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഡ്രൈവിംഗ് ഡൈനാമിക്സ് ഉണ്ട്.
അതേതായാലും സസ്പെൻഷനിലും അതുപോലെ തന്നെ എഞ്ചിനിലെല്ലാം കിട്ടുന്നുണ്ട്. സ്റ്റിയറിംഗ് അല്പം സോഫ്റ്റർ ആണ്. അത് സിറ്റി യൂസിൽ നമുക്ക് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ശരിക്കും ലഭിക്കുന്നുണ്ട്. പക്ഷെ ഹൈവേയിലെല്ലാം വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു കുഷെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് എവിടെയോ എന്തോ ലാക്കിംഗ് തോന്നുന്നുണ്ട്. പക്ഷെ സസ്പെൻഷൻ ഞാൻ നേരത്തെ പറഞ്ഞത് നല്ല സസ്പെൻഷൻ. അപ്പം ഞാൻ ഇവിടെ ഒരു ജമ്പ് ചെയ്യുന്നത് കാണിക്കാം. അത് ആ ഒരു ബ്രിഡ്ജിൻ്റെ ഒരു ജമ്പ് അത്യാവശ്യം നല്ല ജമ്പ് ചെയ്തിട്ടുണ്ട്. പുറമേന്ന് വണ്ടി കാണുമ്പം എടുത്തടിക്കുന്ന മാതിരി തോന്നി, പക്ഷെ ഉള്ളിലെ നിങ്ങൾ കണ്ടു അത്രയൊക്കെ ഒന്നും വരുന്നില്ല. അപ്പൊ അത്യാവശ്യം നമ്മൾ മോശമായ റോഡിലെല്ലാം തന്നെ ഇന്നലെ പോയി ഇതുപോലുള്ള കോൺക്രീറ്റഡ് സർഫസിൽ പോയി. കോൺക്രീറ്റ് ആയതുകൊണ്ടും ആ ഒരു അണ്ണീവൻ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഡാമ്പ് ഇല്ല. അപ്പം എടുത്തടിക്കുന്ന പോലെയോ അങ്ങനെ ഒരു ഹാഷായിട്ടുള്ളൊരു ഫീലില്ല. അതിന് മറ്റൊരു കാര്യം ഇതിൻ്റെ പ്രൊഫൈൽ കൂടിയ ടയറാണ്. പ്രൊഫൈൽ കൂടിയ ടയറിലുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജും എന്തായാലും ഉണ്ട്. ഇപ്പൊ സസ്പെൻഷൻ നേരത്തെ തന്നെ ടിഗ്വാനിൽ അത്യാവശ്യം ഇമ്പ്രസീവ് ആയിട്ടുള്ള സസ്പെൻഷൻ, അതങ്ങനെ തന്നെ റീറ്റെയിൻഡ് ആണ്. അപ്പോൾ അതും നന്നായിട്ടുണ്ട്. പെട്രോളും കൂടെ ആയതുകൊണ്ട് റിഫൈൻമെൻറ്റ് ലെവലും നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഒരു എസ് യു വി ടാർജറ്റ് ചെയ്യുന്ന ഒരാൾക്ക് എന്താണെങ്കിലും നല്ലൊരു ഓപ്ഷൻ തന്നെ ആയിട്ടാണ് എനിക്ക് ടിഗ്വാൻ തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ എടുക്കുകയാണ്, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, വക്കീലന്മാർക്കെല്ലാം തന്നെ ചിലപ്പം ബ്രാൻഡിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, അവർക്ക് അത് ലൗഡ് ആവണമെന്നില്ല. പക്ഷേ ഇതേ ഒരു കൺവീനിയൻസ് ലഭിക്കേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കാറ് വാങ്ങുന്ന ടാർജറ്റ് ഓഡിയൻസ് ബേസിക്കലി നമുക്ക് മനസ്സിലാക്കാവുന്ന ബിസിനസ്സുകാരുണ്ടാവും, അതുപോലെ തന്നെ പ്രൊഫഷണൽസ്, ഡോക്ടേഴ്സ്, ലോയേഴ്സ്, എഞ്ചിനീയേഴ്സ്, ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കെല്ലാം ചിലപ്പം ബ്രാൻഡിൻ്റെ ഒരു ഹൈലൈറ്റ് വേണമെന്നില്ല. എല്ലാ ആളുകളും അങ്ങനെ ബ്രാൻഡ് ലൗഡായി നിൽക്കണം എന്ന് തോന്നുന്നില്ലെങ്കിൽ കുറേക്കൂടെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ബെറ്റർ ബൈ ആണ് ടിഗ്വാൻ പോലെ ഒരു വണ്ടി. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റഡ് ഫീച്ചർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുവിധ എല്ലാ ഫീച്ചേഴ്സും ലഭിക്കുന്നുണ്ട്. സ്പേസ് ഉണ്ട്, കംഫർട്ട് ഉണ്ട്, സേഫ്റ്റി ഉണ്ട്. അത്യാവശ്യം നല്ല സ്ട്രോങ്ലി ബിൽഡ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. പിന്നെ നിങ്ങൾക്കറിയാം ഫോക്സ്വാഗൻ എല്ലാം അത്യാവശ്യം സേഫ്റ്റിയുടെ കാര്യത്തിൽ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അപ്പോൾ അതെല്ലാം കണക്കിലെടുക്കുകയാണെങ്കിൽ ഇറ്റ് വിൽ ബി വെരി ഗുഡ് ബൈ. ഈ ഒരു സെഗ്മെന്റിൽ നമ്മൾ ഈ അടുത്ത് കൊണ്ടുവന്ന കോഡിയാക്കിന്റെ ആണ് റിഫ്രഷ് ചെയ്തിട്ടുള്ള ഡയറക്ട് കോമ്പറ്റീഷൻ സിസ്റ്റർ ബ്രാൻഡ് തന്നെയാണ്. രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്ക് കണക്കിലെടുക്കാം. അപ്പം ടിഗ്വാൻ്റെ റിവ്യൂ ഞാൻ ഇവിടെ തന്നു, കോഡിയാക്കിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് അവിടെ കിട്ടും. രണ്ടും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. രണ്ടും നോക്കി ഇഷ്ടപ്പെടുന്ന വണ്ടി നിങ്ങൾക്ക് എടുക്കാം എന്നുള്ളതാണ് ഇനി ഒറ്റ വാക്കിൽ പറയുന്നത്. എന്നെ ഈ ഒരു പുതിയ റിഫ്രഷ് ചെയ്ത ടിഗ്വാൻ്റെ ഡ്രൈവിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു. എന്തായാലും വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഉടനെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്തവണ പുതിയൊരു വണ്ടിയായിട്ട് കാണുന്നവരെ സ്റ്റേ സേഫ് ആൻഡ് enjoy driving.